സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരായിരിക്കും? ഈ ചോദ്യം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിനെയായിരിക്കും ഉയർത്തിക്കാണിക്കുക. അത് പി കെ ശ്രീമതി മുതൽ താഴെ ഗിനാകുമാരി വരെയുള്ള ആളുകളുടെ പേരുകൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സി പി ഐ എം ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളും ആരംഭിച്ചിട്ടുമില്ല. എങ്കിലും ചില പേരുകൾ സി പി ഐ എമ്മിൻ്റെ നേതാക്കൾക്കിടയിൽ ഉയർന്നു വരുന്നുമുണ്ട്. അത് ഏതൊക്കെയാണ് എന്നും അവർക്കുള്ള സാധ്യതകൾ എന്തൊക്കെയാണ് എന്നും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ശ്യാം നമ്മുടെ കൂടെയുണ്ട്. ശ്യാം, പി കെ ശ്രീമതിയുടെ പേരാണ് ആദ്യമായി കേൾക്കുന്ന ഒരു പേര്. പി കെ ശ്രീമതിക്ക് വ്യക്തിപരമായി പി കെ ശ്രീമതി ചിലപ്പോൾ അതിനോട് താല്പര്യപ്പെടാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് അഭിപ്രായം? പി കെ ശ്രീമതിയെ സംബന്ധിച്ച് സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഏറ്റവും ഉയർന്ന മുതിർന്ന ഒരു നേതാവ് കൂടിയാണ്. പി കെ ശ്രീമതി നിലവിൽ മറ്റ് സ്ഥാനങ്ങളൊന്നും വഹിക്കുന്നില്ല. പാർട്ടിയിലുള്ള സ്ഥാനമല്ലാതെ മറ്റു ഔദ്യോഗിക പാർലമെന്ററി രംഗത്തുമില്ല. എം പി ആയിരുന്നു ആ സ്ഥാനം, ആ ടൈം കഴിയുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് നമ്മൾ ഇത്തരം ഒരു പേര് ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഞാൻ കരുതുന്നത് പി കെ ശ്രീമതിയെ പോലെ ഒരാളെ വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സി പി എം നിയോഗിക്കില്ല എന്നാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം കൂടി, പി കെ ശ്രീമതി സജീവമായി രാഷ്ട്രീയത്തിൽ നിൽക്കണം ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ്. തീർച്ചയായും. അതുകൊണ്ട് തന്നെ അവര് പിന്നെ ഈ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ അതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയാത്ത അവസ്ഥ വരും. അതുകൊണ്ട് അത് താല്പര്യമില്ല എന്നതാണ് സി പി എം വൃത്തങ്ങളിൽ തന്നെ. അതെ, അവരെ പാർട്ടി നേതാവ് എന്ന നിലയിൽ തന്നെ നിയോഗിക്കാൻ, ആ രീതിയിൽ തന്നെ തുടരാനായിരിക്കും സി പി എമ്മും താല്പര്യപ്പെടുന്നത്, പി കെ ശ്രീമതിയും താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് പി കെ ശ്രീമതി ആ സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെടുമെന്ന് ഞാൻ കരുതുന്നില്ല. അത് കഴിഞ്ഞാൽ പിന്നീട് വരാൻ പോകുന്ന പേരുകള് സി എസ് സുജാത, പി സതീദേവി, സുജാ സൂസൻ ജോർജ്, അതോടൊപ്പം ടി എൻ സീമ, അതെ, പിന്നീടുള്ളത് ഗിനാകുമാരി തുടങ്ങിയവരുടെ എൻ സുകന്യ, അതെ, തുടങ്ങിയ പേരുകളാണ് പറയുന്നത്. അതെ, ഇതിലെങ്ങനെയായിരിക്കും സാധ്യതകൾ, ആർക്കൊക്കെ ആയിരിക്കും? ഇപ്പോൾ അതിൽ നമുക്ക് ഇപ്പോൾ പി സതീദേവി നിലവിൽ ഇതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ഒരു നേതാവാണ്, അതെ, സംസ്ഥാന നേതാവാണ്. പക്ഷേ അവർ നിലവിൽ സ്ഥാനമാനങ്ങളൊന്നും വഹിക്കുന്നില്ല. ഒരുപക്ഷെ പി സതീദേവി ആ നേരത്തെ മുൻ എം പി കൂടിയാണ്. പി സതീദേവി അഭിഭാഷകയാണ്. പി സതീദേവി ആ സ്ഥാനത്തേക്ക് നിയോഗിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ അത്തരമൊരു പട്ടിക ഉണ്ടാക്കിയാൽ അതിൽ പ്രഥമ പരിഗണന നൽകാവുന്ന ഒരു പേരാണെന്ന് ഞാൻ കരുതുന്നു. കാരണം പിന്നെ സതീദേവിയുടെ പ്രശ്നം കഴിഞ്ഞ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മഹിളാ അസോസിയേഷൻ്റെ നേതാക്കൾക്കാർക്കും സീറ്റ് കിട്ടിയില്ല എന്നൊരു പരിഭവമൊക്കെ, അതെ അതെ, പൊതുവെ മഹിളാ അസോസിയേഷൻ പ്രവർത്തകർക്കിടയിലുണ്ട്. ആ പരിഭവം കൂടി ചിലപ്പോൾ ഇത് മാറ്റാൻ വേണ്ടി കഴിയും വന്നാൽ. പക്ഷേ അത്രമാത്രം സാധ്യതയുണ്ട് എന്നതാണ് അത് സി പി ഐ എം ആണ് തീരുമാനിക്കേണ്ടത്. പിന്നെ വരാനുള്ള സാധ്യതയുള്ള സി എസ് സുജാതയാണ് അഭിഭാഷകയാണ്, നേരത്തെ മുൻ എം പി ആണ്, പൊതുപ്രവർത്തന രംഗത്തും അല്ലാതെ ഔദ്യോഗിക സംവിധാനങ്ങളിലും ഒക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാൾ കൂടിയാണ്. സി എസ് സുജാതയെ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ്. സി എസ് സുജാതയെയും അത്തരമൊരു സ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഞാൻ കരുതുന്നു. മധ്യകേരളത്തിൽ സി പി ഐ എമ്മിന് അകത്തുള്ള ചില അന്തർനാടകങ്ങൾ, അതെ, ഗ്രൂപ്പ് പഴയ സമവാക്യം ഇപ്പോഴും കുബുദ്ധിയൊക്കെ തുടരുകയാണെങ്കിൽ സുജാത, പക്ഷേ അത്തരമൊരു ഗ്രൂപ്പ് ലാഞ്ചനം പോലും നിലവിൽ ഇല്ല എന്ന് വേണം നമ്മൾ കരുതാൻ. പക്ഷേ സി എസ് സുജാതയും അങ്ങനെ പരിഗണിക്കപ്പെടേണ്ടുന്ന ഒരാളാണ്, പരിഗണിക്കാനുള്ള സാധ്യതയും നമുക്കതിൽ കാണാനാവും. പിന്നീട് മാധ്യമങ്ങൾ പറയുന്ന പേരുകളിൽ ഒന്ന് സുജാത ശരത് ടീച്ചറുടെ പേര് പറയുന്നുണ്ട്. എംഎൽഎയാണ്, അതുകൊണ്ട് ആ സാധ്യതയില്ല. ചില മാധ്യമങ്ങൾ വെറുതെ ആ പേരും പറഞ്ഞു പോകുന്നത് കണ്ടപ്പോൾ തോന്നിയ ഒരു അഭിപ്രായമാണ്. ഒരിക്കലും കെ കെ ശരത് ടീച്ചർ ആ സ്ഥാനത്തേക്ക് വരില്ല. ആ പേര് ചർച്ച ചെയ്തത് അർത്ഥമില്ല. സുജാ സൂസൻ ജോർജ് കോട്ടയം മലയാളിയാണ്, അതെ, മേളം മിഷന്റെ ചെയർപേഴ്സണാണ്. പക്ഷേ സുജാ സൂസൻ ജോർജിനെയും ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അതെന്താകുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം ആ രീതിയിലേക്ക് വന്നാൽ. ഞാൻ പറഞ്ഞു വെക്കുന്ന പേരുകളിൽ പ്രധാനം ടി ഗിനാകുമാരി സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം. അവർക്ക് പാർട്ടിക്കകത്തും സംഘടനാ രംഗത്തും വേണ്ടത്ര പരിഗണന കിട്ടിയിട്ടില്ല എന്നൊരു തോന്നൽ പൊതുവെ പാർട്ടി പ്രവർത്തകർക്ക് ഇടയിലുണ്ട്. കാരണം ഒരു കാലത്ത് കത്തി നിന്ന വിദ്യാർത്ഥി നേതാവായിരുന്നു,
അതെ എസ് എഫ് ഐ രംഗത്ത് എസ് എഫ് ഐയുടെ ആ കാലഘട്ടത്തിൽ എൻ്റെ നാട്ടിൽ നിന്നാണ് നെൽമേൽ എൻ എസ് എസ് കോളേജിൽ നിന്നൊക്കെയാണ് ഞങ്ങളുടെ ഏരിയ കമ്മിറ്റിയിൽ നിന്നാണ് പാർട്ടി പ്രവർത്തനം എസ് എഫ് ഐ രംഗത്തേക്ക് കടന്നു വരുന്നത് കൊല്ലം ജില്ലാ കമ്മിറ്റിയിലൂടെ എസ് എഫ് ഐ സ്റ്റേറ്റ് കമ്മിറ്റി അംഗവും സംസ്ഥാന ഉപഭാരവാഹിയൊക്കെ ആയിരുന്നു നിലവിൽ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് പോക്സോ കോടതിയിലെ അഭിഭാഷകയാണ് സർക്കാർ അഭിഭാഷകയാണ് നിയമം നന്നായി അറിയാവുന്ന ആളാണ് നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആളാണ് ടി ഗിനകുമാരി നേരത്തെ ബാലചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ആ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാനുള്ള സാധ്യത ആ താഴെത്തട്ടിൽ നിന്നൊരാളെയാണ് അവർ സ്വീകരിക്കുന്നതെങ്കിൽ ഇതുവരെയും മറ്റ് രീതിയിലൊന്നും പരിഗണിച്ചിട്ടില്ലാത്ത ഒരാളെയാണ് സി പി എം തീരുമാനിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ഗിനകുമാരിക്കും ടി ഗിനകുമാരിക്കും നടക്കുകയാണ് കാരണം ചെറുപ്പം എന്നത് ഒരു പ്രധാനപ്പെട്ട പരിഗണനാ വിഷയമായി പാർട്ടിക്കകത്ത് വരുന്നുണ്ട് അതുകൊണ്ട് ടി ഗിനകുമാരിക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പിന്നീട് ഉള്ളത് പ്രധാനപ്പെട്ട ഒരു നേതാവ് സാധ്യത കൽപ്പിക്കപ്പെടുന്ന നേതാവ് എൻ സുകന്യാണ് നിലവിൽ കോഴിക്കോട് മേയർ അല്ല കണ്ണൂർ കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് സി പി എം സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയ ഒരു പേരുകൂടിയായിരുന്നു എൻ സുകന്യ പക്ഷേ അവിടെ സി പി എമ്മിന് ഭരണം കിട്ടാത്തതുകൊണ്ട് തന്നെ എൽ ഡി എഫിനും ഭരണം കിട്ടാത്തതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നു അല്ലെങ്കിൽ ഒരു സാധാരണ കൗൺസിലറായി തുടരേണ്ടി വരുന്നു അതുകൊണ്ട് തന്നെ അവരെ അവിടെ നിന്ന് പറിച്ച് നടാൻ അല്ലെങ്കിൽ മേയറാകേണ്ടിയിരുന്ന ഒരാളെ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചാൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല മാത്രമല്ല ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ നേതാവ് കൂടിയാണ് എൻ സുകന്യ പക്ഷേ ഇതൊക്കെ അല്ലാതെ ഇപ്പോഴുള്ള അംഗങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ചുമതല നൽകുകയാണെങ്കിലോ സ്വാഭാവികമായും അത്തരമൊരു ചർച്ചയും സി പി എം കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട് കാരണം ഡോക്ടർ ഷഹിദ കമാലിനെ ആ പോസ്റ്റിലേക്ക് പരിഗണിക്കുന്നുണ്ട് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാൾ എന്ന നിലയിൽ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും വനിതാ കമ്മീഷൻ അധ്യക്ഷയായി ഒരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാൾ വരുന്നത് കാലാവധി അവസാനിക്കാൻ 8 മാസം ബാക്കിയുണ്ട് 8 മാസം അവിടെയുള്ള ഒരാൾ തന്നെ തുടരട്ടെ എന്നും അതിനുശേഷം പുതിയ ആളെ നമുക്ക് പരിഗണിക്കാം എന്നും തീരുമാനിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഷഹിദ കമാലിന് ആ പേര് ആ പദവി ലഭിക്കാൻ സാധ്യതയുണ്ട് അതിനപ്പുറത്ത് ഒരു പേര് കൂടി നാം കാണണം അത് അടുത്ത കാലത്ത് സി പി എമ്മിലേക്ക് എൽ ഡി എഫിലേക്ക് വന്ന വയനാട്ടിൽ നിന്നുള്ള കെ സി റോസക്കുട്ടിയാണ് അതെ റോസക്കുട്ടി നേരത്തെ വനിതാ കമ്മീഷൻ ആയിരുന്നു അവർക്ക് അർഹമായ പരിഗണന നൽകണം എന്ന് പാർട്ടി തീരുമാനിച്ചാൽ സ്വാഭാവികമായും കെ സി റോസക്കുട്ടി ചിലപ്പോൾ സംസ്ഥാന കമ്മിറ്റിയാണ് പക്ഷേ ഏറ്റവും കൂടുതൽ പരിഗണന സി പി എമ്മിനകത്ത് ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്ന പേരുകളിലൊന്ന് ടി ഗിനകുമാരി തന്നെയാണ് ടി ഗിനകുമാരി തന്നെയാണ് ചിലപ്പോൾ സാധ്യത അവർക്ക് തന്നെയാണ് പുതിയ ആൾ വരുന്നില്ല എങ്കിൽ സെക്കൻഡ് സാധ്യത എന്നത് കമ്മീഷൻ അംഗമായ ഡോക്ടർ ഷാഹിദ കമാൽ ഡോക്ടർ ഷാഹിദ കമാലിന് തന്നെയായിരിക്കും ഏതായാലും ഈ ചർച്ച നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ശരിക്കും സി പി ഐ എം ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രാഥമിക തല ചർച്ച പോലും നടത്തിയിട്ടില്ല വരും ദിവസങ്ങളിലായിരിക്കും ഇത്തരം തീരുമാനം ഉണ്ടാവുക ഏതായാലും ഇത്തരം പേരുകളാണ് പരിഗണിക്കപ്പെടുന്നത് ഈ പേരുകളിൽ നിന്ന് ഏറ്റവും സാധ്യത കൽപ്പിക്കുന്നത് ഗിനകുമാരിക്ക് തന്നെയാകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം തീർച്ചയായും അങ്ങനെ ഒരു ഉയർന്നു വരേണ്ടുന്ന ഒരു പേര് കൂടിയാണത് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് പിന്നെ സി പി പാർട്ടി സി പി എം ആയതുകൊണ്ട് നമുക്ക് അതിനു മുമ്പ് ഇന്ന പേര് വരും എന്നുള്ള കാര്യം നമുക്ക് പ്രത്യക്ഷത്തിൽ പറയാനാവില്ല കാരണം ഏത് രീതി കമ്മിറ്റിക്കുള്ളിൽ ചർച്ച വരുന്നത് ഏത് രീതിയിലാണോ അതിനനുസരിച്ചായിരിക്കും പാർട്ടിയുടെ തീരുമാനവും അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ തീരുമാനം പുറത്തു വന്നതിന് ശേഷം അല്ലെങ്കിൽ കമ്മിറ്റി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആരാകും അധ്യക്ഷ സ്ഥാനത്തേക്ക് വരിക എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു അന്തിമമായ ധാരണ കരുത്തിലുണ്ടാവും പക്ഷേ ഡോക്ടർ ടി ഗിനകുമാരിയുടെ പേരിന് തന്നെ ആയിരിക്കും ഒരുപക്ഷെ ആ ഘട്ടത്തിലൊക്കെ ഒരു പരിഗണന ലഭിക്കുകയെന്നും കരുതുന്നു